ഈ സൗണ്ട് കിട്ടില്ലേ, ഇതെന്താ അറിയോ? കേട്ടപ്പോൾ അതെനിക്ക് മനസ്സിലായില്ല. പിന്നെ കരുതി ബിയറിങ്ങി പോയാന്ന്. പക്ഷെ എന്തായാലും AC ഓപ്പൺ ആക്കണ്ടേ. എന്തോ ഒരു ഭാഗ്യം, ബിയറിങ്ങി പോയില്ല. ബെൽറ്റാണ് പ്രശ്നക്കാർ. ഈ ബെൽറ്റ് ഊരാ സുഖ, കൈകൊണ്ട് ജസ്റ്റ് ഒരു പുഷ് കൊടുത്താൽ മതി. പിന്നെ നോക്കിയപ്പോഴല്ലേ കണ്ട് ബെൽറ്റ് ആകെ പൊട്ടിപ്പോയിക്കുന്നു. ഇതേപോലെ വേറൊരു യൂണിറ്റും കൂടിയുണ്ട്, പക്ഷെ അത് തീരെ വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ പോയി നോക്കണ്ടേ. മൂടി ഊരി നോക്കിയപ്പോഴല്ലേ കണ്ട് ഇതും ബെൽറ്റ് ഊരി കിടക്കുന്ന. ഫാൻ നല്ലോണം കറങ്ങുന്നുണ്ട്, കണ്ടില്ലേ? ബെൽറ്റ് ഊരി കിടക്കുന്നു. ബെൽറ്റ് ഊരണമെങ്കിൽ ബെൽറ്റ് ലൂസായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ക്രാക്കായിട്ടുണ്ടാവും. പിന്നെ ആ മെയിൻ്റെനൻസ് ആയതുകൊണ്ട് നമ്മളടുത്ത് സ്റ്റോക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അതെന്താണെന്നല്ലേ, കാരണം ഒരുപാട് കടയിൽ ഒരുപാട് സാധനങ്ങളാണ് നമ്മൾ യൂസ് ആക്കുന്നത്. അപ്പോൾ ബെൽറ്റ് വാങ്ങിയിട്ട് വരാം.